Hi കൂട്ടുകാരെ, I am Shana, നിങ്ങളുടെ സ്വന്തം റിഷാന നജീബ്. വെൽക്കം ടു ഷാനാസ് ഫുഡ് ഗാലറി. അസ്സലാമു അലൈക്കും. കൂട്ടുകാരെ, നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പം നമ്മൾ ഹോട്ടലിലൊക്കെ പോയി കഴിഞ്ഞാൽ വളരെ ഇഷ്ടത്തോടെ ഓർഡർ ചെയ്യുന്ന വിഭവമാണ് അല്ലേ ചിക്കൻ ന്യൂഡിൽസും ഫ്രൈഡ് റൈസൊക്കെ. അപ്പോൾ അത് വളരെ എളുപ്പത്തിൽ വീട്ടിൽ നിന്ന് എങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കിയിട്ട് വരാം. അപ്പോൾ ഇതുപോലത്തെ 2 പാക്കറ്റ് സ്പെഗതിയാണ് ഞാൻ അതിന് വേണ്ടി എടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ ചുവട് കട്ടിയുള്ള ഒരു പാത്രത്തിലേക്ക് സ്പെഗതി ചേർത്ത് കൊടുത്ത് കെറ്റിലിൽ വെള്ളം തിളപ്പിച്ചിട്ട് അതാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത്. ഇനി വെള്ളം തിളച്ചതിന് ശേഷം സ്പെഗതിയും 1 ടേബിൾ സ്പൂൺ ഉപ്പും 1 ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ച് വേവിച്ചെടുത്താലും മതി. ഞാൻ അതിന് വേണ്ടി പിന്നെ എടുത്തിട്ടുള്ള വെജിറ്റബിൾസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാരറ്റ്, ക്യാപ്സിക്കം, ക്യാബേജ്, ബീൻസ്, വെളുത്തുള്ളി, സ്പ്രിംഗ് ഓണിയൻ ഒക്കെയാണ്. അപ്പം ആദ്യം തന്നെ നമുക്ക് വേണ്ടത് ചിക്കൻ്റെ ബ്രസ്റ്റ് പീസ് ഒരു 200 ഗ്രാം എടുത്ത് ചെറിയ ക്യൂബ്സാക്കി മുറിച്ച് കുറച്ച് കുരുമുളക് പൊടി, ചതച്ച മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ചേർത്ത് കുറച്ച് ബട്ടറിൽ ആദ്യം അത് കോരിയെടുക്കുകയാണ്. എന്നിട്ട് അതേ ചീനച്ചട്ടിയിൽ കുറച്ചും കൂടി ബട്ടർ, ഒട്ടാകെ ഒരു 25 ഗ്രാം ബട്ടർ ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ബാക്കി ബട്ടറും ചേർത്ത് കൊടുത്ത് നമ്മൾ അരിഞ്ഞു വെച്ച വെജിറ്റബിൾസൊക്കെ ചേർത്ത് നന്നായിട്ട് ആ ഒരു മസാലയിൽ തന്നെ ഇളക്കി കൊടുക്കുക. അപ്പോൾ ആദ്യം തന്നെ കുരുമുളകും ഉപ്പും മഞ്ഞളൊക്കെ ചേർത്ത് പൊരിച്ചെടുത്ത് ആ ഒരു ചിക്കൻ്റെ ചീനച്ചട്ടിയിൽ തന്നെ വെജിറ്റബിൾസ് ചേർത്തത് കൊണ്ട് നല്ല ഫ്ലേവർ ഉണ്ടാവും. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് മാത്രമേ നമുക്ക് ചേർത്ത് കൊടുക്കണ്ടൂ. അപ്പം അതേ സമയം തന്നെ സ്പെഗതി അവിടുന്ന് ആവുന്നുണ്ട്. അപ്പോൾ സ്പെഗതി വേകുമ്പോൾ അതിന് ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് ഞാനൊരു മാഗി ക്യൂബും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് വെന്തതിന് ശേഷം. ഇനി നമുക്കത് ഇറക്കി വെക്കാം. അതേസമയം തന്നെ വേവിച്ച ചിക്കനും ആ ഒരു വെജിറ്റബിൾ ഒന്ന് 2-3 മിനിറ്റ് കുക്കായതിനു ശേഷം അതിലേക്ക് ചേർത്ത് കൊടുത്ത് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസായ സോയാ സോസും ടൊമാറ്റോ സോസും ആവശ്യത്തിന് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് കൂട്ടി ഇളക്കി ആ ഒരു മസാല കൂട്ട് അവിടെ മാറ്റി വെക്കാം. ഈ ഒരു സമയം തന്നെ നമ്മൾ സ്പെഗതി ആവശ്യത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഓയിലും ഉപ്പും മാഗി ക്യൂബൊക്കെ ലാസ്റ്റ് ചേർത്തത് കൊണ്ട് തന്നെ ഇത് ഒട്ടും ഒട്ടിപ്പിടിക്കാതെ നല്ല ഫ്ലേവറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി അതിൻ്റെ പകുതി നമുക്ക് ആദ്യം തന്നെ എടുത്തു വെച്ച പാത്രത്തിലേക്ക് ചേർത്ത് കൊടുത്ത് മസാല പകുതി ചേർത്ത് പിന്നെയും ന്യൂഡിൽസും മസാലയും ചേർത്ത് നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇളക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് തട്ടിക്കൊടുത്താൽ മതി കൈ വെച്ചിട്ട്. അപ്പം നന്നായിട്ട് എല്ലാ ഭാഗത്തും ജോയിൻ്റായി കിട്ടിക്കോളും. അപ്പോൾ തമ്മിലൊന്നും ഒട്ടിപ്പിടിക്കാതെ നല്ല പെർഫെക്റ്റായിട്ട് ന്യൂഡിൽസ് നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കുക. ഇനി ലാസ്റ്റായിട്ട് നമ്മൾ എടുത്തു വെച്ച സ്പ്രിംഗ് ഓണിയനും കൂടി അരിഞ്ഞ് മുകളിൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ന്യൂഡിൽസ് വേവിക്കുമ്പോഴും ഉപ്പിട്ടിട്ടുണ്ട്, മസാലയിലും ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് കാണാൻ അത്ര ഇതില്ലെങ്കിലും കഴിക്കാൻ നല്ല ഫ്ലേവറും നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പം വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ അടുത്തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവരും സേഫായിട്ട് സന്തോഷമായിട്ട് ഇരിക്കാം. താങ്ക് യു.